നമസ്കാരം. ഓഗസ്റ്റ് 28-ന് ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ എന്ന സ്ഥലത്ത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിയിൽ ഇന്ത്യ ജയിച്ച ദിവസം പതാകയുമേന്തി വഴിയിലൂടെ നൃത്തം ചെയ്ത് ഇന്ത്യൻ വംശജർ ആഘോഷങ്ങൾ നടത്തി. ഇംഗ്ലണ്ടിൽ അങ്ങനെ ആഘോഷ പ്രകടനങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ഇതിൽ പ്രകോപിതരായ ചില പാകിസ്ഥാൻ വംശജർ ആഹ്ലാദ പ്രകടനത്തിന് നേരെ ഇരച്ചു കയറി ഇന്ത്യൻ പതാക തട്ടിപ്പറിച്ച് കീറിക്കളഞ്ഞു. ആഘോഷത്തിനിടയിലേക്ക് ഇടിച്ചു കയറി തല്ലുണ്ടാക്കാൻ വന്നവരെ ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ശാന്തരാക്കാനാണ് ആദ്യം ആഘോഷത്തിനെത്തിയവർ ശ്രമിച്ചത്. എന്നിട്ടും വീണ്ടും ഇടിച്ചു കയറി ഇന്ത്യൻ പതാക കീറി എറിഞ്ഞതോടെ സ്വാഭാവികമായും ചെറിയൊരു സംഘർഷം നടന്നു. കണ്ടുനിന്ന നിഷ്പക്ഷരായ പാകിസ്ഥാനി വംശജർ പോലും പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് അവർ തന്നെയാണെന്ന് സമ്മതിക്കുന്ന ട്വീറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. പിറ്റേന്ന് ലെസ്റ്ററിലെ ചില പാകിസ്ഥാനികൾ മതത്തിനെതിരെയുള്ള ആക്രമണമായി ഇതിനെ ട്വീറ്റ് ചെയ്യുന്നു. സെപ്റ്റംബർ 4 പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി ജയിച്ചു. അന്ന് ഇന്ത്യക്കാർ കൂടുതലായി താമസിക്കുന്ന തെരുവുകളിലേക്ക് പാകിസ്ഥാനികൾ ജാഥയായി കടന്നു വന്നു. പിന്നാലെ മുഷ്കറുകളെയും കാഫറുകളെയും നശിപ്പിക്കുക എന്ന് മുദ്രാവാക്യം വിളിച്ച് ആക്രമണവും തുടങ്ങി. ആ ആക്രമണത്തിനിടെ ഒരു ഹിന്ദുക്കുട്ടിയെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചു. അവന്റെ രക്ഷയ്ക്കെത്തിയ അവന്റെ ബന്ധുവായ സ്ത്രീയെ ഇടിച്ച് ചോരത്തുപ്പിച്ചു. ഗണേശോത്സവത്തിന്റെ ഭാഗമായി വീടിന് മുന്നിൽ വെച്ചിരുന്ന അലങ്കാരങ്ങളും ഓം എന്നെഴുതിയ പതാകകളും കീഴ്ക്കറിഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ ആക്രമണം സെപ്റ്റംബർ 5, 6, 7 രാത്രിയിൽ തുടർന്നു. സമാധാന സമ്മേളനങ്ങൾ വിളിച്ച് എല്ലാവരും ശാന്തരാകുവാൻ ഹിന്ദു മുസ്ലിം നേതാക്കൾ അഭ്യർത്ഥിച്ചു. ഈ 3 ദിവസങ്ങൾക്കിടെ 50 ഹിന്ദു ആക്രമണങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മുസ്ലിം ഇമാമുകൾ ആക്രമണങ്ങൾ നടന്നതെല്ലാം ചില വിദ്യാഭ്യാസമില്ലാത്ത മുസ്ലിങ്ങൾ മാത്രമാണെന്നും ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നും വാദിക്കുകയുണ്ടായി. ഇതിനിടയിൽ ഒരു മുസ്ലിം പള്ളിക്ക് മുന്നിൽ നിന്ന ഒരു മുസ്ലിം പെൺകുട്ടിയെ ചില ഹിന്ദുക്കൾ ആക്രമിച്ചു കാറിൽ പിടിച്ചുകൊണ്ടു പോകാൻ ചെന്നു. അവൾ ഓടി രക്ഷപ്പെട്ടു എന്നൊരു ട്വീറ്റും ഇടക്കാലത്ത് പുറത്തു വന്നു. ഒരു മുസ്ലിം നേതാവ് ആ പെൺകുട്ടിയെ വീട്ടിൽ ചെന്ന് കണ്ടെന്നും അവൾ ആകെ തകർന്ന് പീഡിച്ചിരിക്കുകയാണെന്നും വരെ അയാളുടെ സ്വന്തം ട്വിറ്റർ ഹാൻഡിലിൽ നിന്നും ട്വീറ്റ് പുറത്തു വന്നു. അനേകം പേർ അത് റീട്വീറ്റും ചെയ്തു. ചില ഹിന്ദുക്കളുടെ പേരും വണ്ടി നമ്പറും ഉൾപ്പെടെയായിരുന്നു പല ട്വീറ്റുകളിലും വന്നത്. അതോടെ വെസ്റ്റ് മിഡ്ലാൻഡസ് കൗണ്ടിയിൽ നിന്നാകെ അനേകം മുസ്ലിങ്ങൾ ലെസ്റ്ററിലെത്തി. ഹിന്ദുക്കളുടെ നിന്ന് കണ്ട വീടുകൾ നേരെ കല്ലെറിഞ്ഞു, വാതിലുകൾ ചവിട്ടിപ്പൊളിച്ചു. ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ മാസം മാത്രം ഇവിടെ എത്തിയ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കുണ്ടായിരുന്ന വീടും ആ ആക്രമിക്കപ്പെട്ടതിൽ പെടുന്നു. ഗണേശോത്സവം നടക്കുന്ന സമയമായതിനാൽ എല്ലാവരും ഗണപതി ഭഗവാന്റെ അലങ്കരിച്ച പ്രതിമകൾ ജനൽക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീടുകൾക്ക് നേരെയല്ല കല്ലേറുമുണ്ടായി. മെൽറ്റൺ റോഡിലുള്ള ഹിന്ദുക്ഷേത്രത്തിന് മുന്നിൽ ഉണ്ടായിരുന്ന കാവ്യധ്വജം പോലീസും 100 ആളുകൾക്കും നോക്കി നിൽക്കി കീറി കത്തിച്ചു. ഇപ്പോഴും സംഘർഷാവസ്ഥയിലാണ് ലെസ്റ്റർ കഴിയുന്നത്. ഏകപക്ഷീയമായ ആക്രമണമാണ് ഇവിടെ നടക്കുന്നത്. മലയാളത്തിലെ മുഖ്യനഗര മാധ്യമങ്ങളൊന്നും എഴുതി കണ്ടിട്ടില്ല ഈ ഒരു സംഭവം. ഏകപക്ഷീയമായ ആക്രമണമാണ് ഇത്. ഏതെങ്കിലും മാധ്യമം റിപ്പോർട്ട് ചെയ്താലും കലാപം എന്നാവും നാളെ റിപ്പോർട്ടാകുക. അതുകൊണ്ടാണ് ഇത് ഇവിടെ പറയുന്നത്. വെബ് ഡെസ്ക്, തത്വമേയ ന്യൂസ്.